ഇതിപ്പോൾ കുറച്ച് വർഷങ്ങളായി വീടിൻ്റെ മൂലയിലാണുള്ളത്. ഏകദേശം 10-12 വർഷം മുമ്പുള്ള സോണിയുടെ 5.1 ഹോം തിയേറ്റർ സിസ്റ്റമാണ് ഇരുന്നത്. ഇപ്പോൾ 4-5 വർഷമായി ഇപ്പം പണി മുടക്കിയിട്ട് അതപ്പോൾ ഷോപ്പിൽ കൊടുത്തപ്പോൾ റിപ്പയർ ചെയ്യാനൊന്നും പറ്റുന്നില്ല. അങ്ങനെ ഇതിനൊരു ആംപ്ലി സെറ്റാക്കാൻ വേണ്ടി നേരെ നമ്മൾ ഷോപ്പിലേക്ക് പോവുകയാണ്. ഇത് ഇന്നലെ ലോക്ക്ഡൗൺ സമയത്ത് ഉണ്ടായിരുന്നൊരു കാഴ്ചയാണ്, ആളൊഴിഞ്ഞ ബസ് സ്റ്റാൻഡ്. അപ്പോൾ ഇന്നത്തെ കാഴ്ച എങ്ങനെയുള്ളത്? അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട് ഇന്നിവിടെ. അതിൻ്റെ ലോക്ക്ഡൗണിലെ മുമ്പും അതുപോലെ ശേഷമുള്ള നമുക്ക് കുറച്ച് കാഴ്ചകൾ നമുക്ക് കാണാം. ഷോപ്പിലെത്തി. ഇവിടെ ആംബ്ലിയുടെ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് 2.1-ന് ഏകദേശം 1500 രൂപ മുതലും അല്ല 5.1-ന് 3000 രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. 50 വാട്ട്സിൻ്റെ ഒരു സിസ്റ്റമാണ് സെലക്ട് ചെയ്തത്. അതിന് 100 വാട്ട്സിന് അത്യാവശ്യം സൗണ്ട് വളരെ കൂടുതലാണ്. 50 വാട്ട്സിൻ്റെ തന്നെയാണ് മതിയാവും. ഇതിൻ്റെ സെറ്റിങ്സ് അത്യാവശ്യം ഈസി തന്നെയാണ്, അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഇതിൽ AV കേബിളാണെങ്കിൽ ഇവിടെ കൊടുക്കാം സ്പീക്കർ കണക്ട് ചെയ്യാൻ വേണ്ടി. അതുപോലെ നിങ്ങൾ 5.1 കേബിൾ ടൈപ്പ് ആണെങ്കിൽ ഇവിടെ ഈ പ്ലഗിലാണ് കൊടുക്കേണ്ടത്. ഇവിടെ ഇപ്പം കൊടുത്തു വെച്ചിട്ടുണ്ട്. ഇതിൽ സബ്വൂഫറിന് വേണ്ടി 2 സെറ്റും അതുപോലെ ബാക്കി സ്പീക്കേഴ്സിന് വേണ്ടി 4 പ്ലഗാണുള്ളത്. സബ്വൂഫറും അതിൻ്റെ കൂടെ ഒരു സെൻട്രൽ സ്പീക്കറിൻ്റെ കേബിളാണ് ഇവിടെ കണക്ട് ചെയ്യേണ്ടത്. FM mode, AUX mode, Bluetooth mode.